ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് നാളായില്ലേ കണ്ടിട്ട്. ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ചധികം നാളായി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനൊരു ജോബ് ഹണ്ടിലായിരുന്നു. അങ്ങനെ ഞാൻ ദുബായിലേക്ക് വന്നു. അങ്ങനെ നാട്ടിൽ നിന്ന് ദുബായിലേക്ക് എത്തി. അവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് നല്ല വിഷമമായിരുന്നു. എല്ലാവരെയും മിസ് ചെയ്യാൻ തുടങ്ങി, പ്രത്യേകിച്ച് എൻ്റെ കുഞ്ഞുങ്ങളെ മിസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ അവരുമായിട്ട് അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല. ഈ 8 വർഷങ്ങൾ എൻ്റെ കുട്ടികളെ വിട്ട് ഞാൻ മാറി നിന്നിട്ടില്ല. ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ എന്നോടൊപ്പം എൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് വന്നതിൻ്റെ വിഷമങ്ങളും പിന്നെ ഒരു ജോലി കിട്ടുമോ, ഇത്രയും ഗ്യാപ്പൊക്കെ എടുത്തിട്ട് എന്താകുമെന്നൊക്കെ ഉള്ള ഒരുപാട് ടെൻഷൻസ് ആയിട്ടാണ് ഞാനിവിടെ വന്നത്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നും അത്ര എളുപ്പമല്ല. ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ എനിക്ക് ആകെയുള്ള പ്രതീക്ഷ 8 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ചെയ്ത ജോബ് ഇവിടെ ആയിരുന്നു. എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് മാത്രമാണ് ഞാനിവിടെ ജോബ് ഹണ്ടിൽ വന്നത്. ജോലി കിട്ടുമോ ഇല്ലയോ ഒന്നും എനിക്ക് ഉറപ്പില്ല.